എല്ലാവർക്കും ജസ്റ്റ് ഡ്രീംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് KFC ചിക്കൻ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വാങ്ങുന്ന ഒരു ചിക്കനിൽ നിന്ന് 4-5 പീസ് മാറ്റി വെച്ചാൽ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ ഈ KFC ചിക്കൻ. അപ്പോൾ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു റെസിപ്പിയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എൻ്റെ ഈ ചാനലിൻ്റെ സ്ട്രെങ്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇനിയപ്പോൾ അത് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചിക്കനിൽ നിന്ന് ബോൺലെസ് ആയിട്ടുള്ള പീസുകൾ മാറ്റി വെച്ചിരിക്കുകയാണ് ഞാൻ. അപ്പോൾ 5 പീസ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാനിങ്ങനെ സ്ട്രൈപ്സ് പോലെ ഇത്തിരി കനത്തിൽ മുറിച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് മൈദയും കോൺഫ്ലവറും ചേർക്കാം. അപ്പോൾ 1/2 ടീസ്പൂണോളം മൈദ, 1/2 ടീസ്പൂണോളം കോൺഫ്ലവർ. ഇനി ഇതിലേക്കാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. ചിക്കനിൽ നന്നായി പെരണ്ട് വരുന്ന രീതിയിൽ നമുക്ക് അതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെടുത്തിരിക്കുന്ന ചിക്കൻ ബോൺലെസ് ആയിട്ട് ചെറിയ പീസുകളായി നുറുക്കിയെടുത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിലെല്ലാം പിടിക്കാൻ എളുപ്പമാണ്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ അതിലേക്ക് ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഇതെല്ലാം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി, അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ഒന്ന് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/2 മണിക്കൂറോളം വെക്കാം. മിനിമം 1/2 മണിക്കൂറെങ്കിലും വെക്കണം. അപ്പോൾ ഇപ്പോൾ ഒരു ലൂസ് കൺസിസ്റ്റൻസി ആണെങ്കിലും കുറച്ച് നേരം കഴിയുമ്പോൾ ഇതെല്ലാം അബ്സോർബ് ചെയ്തിട്ട് ഇതൊരു കറക്റ്റ് പരുവത്തിലേക്ക് മാറും. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഒരുവിധം മുങ്ങിക്കെടുക്കാവുന്ന രീതിയിൽ എണ്ണ എടുക്കാം. നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ട് എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഓട്സ് ആണ്. അപ്പോൾ ഇതിനെ നന്നായിട്ട് റോൾ ചെയ്തെടുക്കാവുന്ന തരത്തിലുള്ള ഓട്സ് എടുക്കുക. അതിന് ശേഷം ഓരോ പീസുകൾ റോൾ ചെയ്ത് അതിൽ മാറ്റി വയ്ക്കുക. പിന്നെ ഓയിൽ ചൂടായി വരുമ്പോൾ സിമ്മിലിട്ടതിന് ശേഷം വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പം ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ പതുക്കെ ഒന്ന് മറച്ചിട്ട് കൊടുക്കാം. എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോവും. ആ ഓട്സൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ നമുക്കിത് 2-3 തവണ ഇതേമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റോളം ആയിട്ടുണ്ട് ഞാൻ ഫ്രൈ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാനതിനെ ലോ ഫ്ലെയിമിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്യായിരുന്നു. അപ്പോൾ ഇപ്പോൾ നല്ലൊരു ഗോൾഡൻ കളറിലേക്ക് ആയിട്ടുണ്ട് നമ്മുടെ ചിക്കൻ. നമുക്കിതിനെ കോരി മാറ്റാം. അപ്പോൾ ഇനി അടുത്തൊരു സെക്ഷൻ ഇതിൽ ചിക്കൻ വറുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിലത്തെ ഓട്സുകൾ അതിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളതിനൊക്കെ കോരി മാറ്റാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പിന്നെ ഉണ്ടാക്കുമ്പോൾ അതിൽ ആ ഓട്സ് കിടന്ന് കരിയാൻ ചാൻസ് കൂടുതലാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോയ്ക്ക് താഴെയുള്ള ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്.